കെ പി സി സി അധ്യക്ഷൻ വാർത്താ സമ്മേളനം നടത്താൻ പോവുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക് മോഷൻ ബോംബിൽ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ രണ്ടാം പ്രതിയാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരണം പ്രതീക്ഷിക്കാം. അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയാണ്. ആലുവ ഇടത്തലയിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. അവിടെ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ കോൺക്ലേവ് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മാധ്യമങ്ങളെ കാണുന്നത്. ഡി സി സി അധ്യക്ഷൻ ഒപ്പം കെ പി സി സി നേതാക്കളൊക്കം അദ്ദേഹത്തിനൊപ്പമുണ്ട്. വാർത്താ സമ്മേളനം അത് നിയമപരമായി ഞാനന്ന് പഠിക്കുന്നേ ഉള്ളൂ. എങ്ങനെയാണ് ഞാനതിൽ പ്രതിയായി വന്നത്, എന്ത് തെളിവ് വെച്ചാണ് എന്നെ പ്രതിയാക്കിയത്, അതിൻ്റെ വിവരങ്ങൾ ഞാൻ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിവരങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെയായി കിട്ടും. പിറ്റതിന് ശേഷം മാത്രമേ അതേക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് സാധിക്കൂ. ഈ കേസിൻ്റെ അകത്ത് എനിക്ക് ഒരു ബന്ധമോ ഞാനുമായി നേരിട്ടോ നേരിട്ടല്ലാതെയോ ഈ സംഭവത്തിലില്ല എന്ന് ഈ സംഭവം ആദ്യമുണ്ടായപ്പോൾ തന്നെ ഞാൻ പത്രമാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മോൺസന്റെ ഈ ഇടപാടിൽ എനിക്ക് ഒരു തരത്തിലുള്ള പങ്കുമുണ്ട് എന്ന് പങ്കുമില്ലെന്ന് ഞാൻ നേരത്തെ എൻ്റെ സ്റ്റാൻഡ് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഞാനിതിൽ എങ്ങനെ പ്രതിയായി എന്നതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് എന്നെ പ്രതിയാക്കിയത്, ആ പ്രതിയാക്കാനുള്ള തെളിവുകൾ എന്താണ്, ആ തെളിവുകളൊക്കെ ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ഈ പറയുന്ന പരാതിക്കാർ എൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല. ഇവരുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. പാർലമെൻറ്റ് സ്ഥിരം സമിതി അംഗം, ധനകാര്യ സ്ഥിര സമിതി അംഗം എന്ന നിലക്ക് ഞാൻ വാഗ്ദാനം കൊടുത്തു എന്നാണ്. ഞാൻ അങ്ങനെ ഒരു സമിതിയിൽ അംഗമേ അല്ലായിരുന്നു. ഞാൻ ഒരിക്കലും അതിൽ അംഗമായിട്ടില്ല. അംഗമല്ലാതിരിക്കുന്ന ഒരു പാർലമെൻറ്റ് അംഗം ഞാനതിലെ അംഗമാണ് എന്ന് പറഞ്ഞ് ഇവരെ പറ്റിച്ചു എന്ന് പറയുന്നതിനകത്തുള്ള വിശ്വാസ്യത എത്രയെന്ന് നിങ്ങൾ പരിശോധിക്കണം. എന്തിനും നിയമപരമായി നേരിടാൻ അല്ല, പിന്നെ കേസില്ലല്ലോ. പിന്നെ ഇല്ലാത്ത കേസിന് വേണ്ടി ഞാൻ ഇതിന് കേസ് കൊടുക്കണം. ഞാനതിൽ പ്രതിയാണെന്ന് പോലീസുകാർ പറഞ്ഞിട്ടില്ല, എന്നെ വിളിപ്പിച്ചിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനതിൽ പ്രതിയാണ് എന്ന് എനിക്ക് ആരും ഇൻഫർമേഷൻ തന്നിട്ടില്ല. പിന്നെ ഞാൻ ഇല്ലാത്തൊരു കേസിൻ്റെ പുറത്ത് ഞാനെന്തിനാ ജയിൽ നടപടിക്ക് പോകുന്നത്? ആരോപണങ്ങൾ ചേർന്നത് മാധ്യമങ്ങളിൽ ഞാൻ നിഷേധിച്ചു. ഏത് ഫോട്ടോ? ആരെ ഫോട്ടോ? മോൺസനോടൊപ്പം നിന്ന് എന്നൊക്കെ എന്താ കുഴപ്പം? മോൺസനിടയ്ക്ക് ആരൊക്കെ പോകുന്നുണ്ട്? ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, കലക്ടർ അടക്കമുള്ള ആളുകൾ പോകുന്നുണ്ട്, സിനിമാ നടന്മാർ പോകുന്നുണ്ട്. ഒരുപാട് വി ഐ പികൾ പോകുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു ഡോക്ടർ എന്ന് പറയുന്ന വ്യാജ ഡോക്ടറായിരിക്കാം. ആർക്കും അത് അപ്പം നന്നറിയില്ല വ്യാജ ഡോക്ടറാണ് എന്ന്. അദ്ദേഹത്തിനിടയ്ക്ക് ഞാനും ഒരു ചികിത്സക്ക് പോയതാണ്. എൻ്റെ ഈ കണ്ണിൻ്റെ ബ്ലാക്ക് കളർ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തിനിടയ്ക്ക് പോയത്. ഒത്തിരി റിസൾട്ട് കിട്ടി എന്നല്ലാതെ അത് മാറിയിട്ടുമില്ല. അത് വ്യാജ ഡോക്ടറാണ് എന്നൊക്കെ ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഞാൻ പോകാൻ തീരുമാനിച്ചപ്പോൾ ആ ഡോക്ടർ തന്നെ എൻ്റെ അടുക്ക വന്ന് ക്ഷമ പറഞ്ഞു, മാപ്പ് പറഞ്ഞ് എന്നോട് എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് അങ്ങ് ഒഴിവാക്കി. ഇനി അതിന്റെ പുറത്ത് കേസ് നടത്തിയിട്ട് എന്താ കാര്യം? എന്ത് കാര്യം കിട്ടാനാണ്? അത് ഹാജരാകുന്നോ ഹാജരാകാതിരിക്കുന്നൊക്കെ സാഹചര്യം അനുസരിച്ചിരിക്കും. മൂന്ന് ദിവസം 3 ഡേയ്സ്. ഇല്ല, എന്നോട് എനിക്ക് നോട്ടീസ് എന്താ? നോട്ടീസ് അവിടെ ഹാജരായി അദ്ദേഹത്തിന് അവർക്ക് തെളിവ് കൊടുക്കണം എന്നതാണ് അതിനകത്തുള്ള വാർത്ത. പോണോ പോണ്ടേന്ന് തീരുമാനിച്ചിട്ടില്ല. വക്കീലുമായി ആലോചിച്ചിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ ക്യാമ്പിൻ്റെ ഒക്കെ തിരക്കിലായി, അതുകൊണ്ട് പോകാൻ പറ്റില്ല. അല്ല, ലീഗലി പോകാതിരിക്കാൻ പറ്റുമോ? ഒന്നുമില്ലാത്ത മനസ്സാ വാജ കർമ്മണ പങ്കില്ലാത്തൊരു കേസിൻ്റെ അകത്തൊരു പ്രതിയാക്കിയാൽ അതിനെ ലീഗലായി എങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ആരും പരിശോധിക്കില്ലേ? ഞാനും പരിശോധിക്കും. മുൻകൂർ ജാമ്യങ്ങളൊക്കെ അതൊക്കെ വക്കീലുമായി ആലോചിച്ചതിന് ശേഷമേ തീരുമാനമെടുക്കുള്ളൂ. Thank you.
നാളെ എന്തായാലും പോകുന്നില്ല. നാളെ അവർക്ക് ഞങ്ങൾ കത്ത് കൊടുക്കുകയാണ്. എനിക്ക് നാളെ കോഴിക്കോട് ക്യാമ്പാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പങ്കെടുക്കാൻ എനിക്ക് പോകാനും പറ്റില്ല. ആ വിവരം പോലീസുകാരെ അറിയിക്കും. എനിക്ക് ഇത്തിരി സാവകാശം വേണമെന്ന് പറയും. ആ സാവകാശം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ നിയമപരമായ നടപടി ഞാൻ സ്വീകരിക്കും. വല്ല സംശയമുണ്ടോ കാര്യത്തിൽ? നിങ്ങൾക്കിപ്പോൾ സംശയമുണ്ടോ? ഇവിടെ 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 ബട്ടലും സ്വർണവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരു കേസായിട്ട് വന്നിട്ടില്ല. പക്ഷേ പിണറായി വിജയൻ ഓർക്കേണ്ടുന്നത്, കാലം കരുതി വെച്ചത് അങ്ങയെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഒരുപാട് ഒരുപാട് കൊള്ളയടിച്ച കേസിൽ കുടുങ്ങി ജയിലിൽ കിടക്കേണ്ടുന്ന ഒരു മനുഷ്യനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചമഞ്ഞി ഇപ്പോൾ ഈ നടക്കുന്നത്. ഞങ്ങളത് വലിച്ചു കീറും. ഞങ്ങളത് ജനമധ്യത്തിൽ ആ സത്യം കൊണ്ടുവരും. അത് തെളിയിക്കാനുള്ള നിയമ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ പോകും. ഒരു തർക്കവും വേണ്ട. ഇന്ന് അധികാരമുപയോഗിച്ച് തടുത്തു വച്ചിരിക്കുന്ന മുഴുവൻ കേസുകളും ഇറ്റ് വിൽ കം ഔട്ട് ടുഡേ ഓർ ടുമാറോ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അവിടെ കാണാൻ നമുക്ക് പിണറായി വിജയനെ, സതീശനെതിരെ കേസ്, കെ പി സി പ്രസിഡന്റിനെതിരെ കേസ്, ഞങ്ങളെല്ലാം കേസ് കാട്ടി ഞങ്ങളെ അങ്ങ് ഭയപ്പെടുത്തി അങ്ങ് ഇരുത്തിക്കളയാം എന്ന് പിണറായി വിജയൻ കരുതുന്നു എങ്കിൽ മൂഢസ്വർഗത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളെയൊക്കെ നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇതിൻ്റെയൊക്കെ മുമ്പിൽ വഴങ്ങിപ്പോകുന്നവരാണ് ഞങ്ങളെന്ന് അദ്ദേഹം കരുതിയിട്ടില്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും കൂപമൺകൂപമാണ് എന്ന് ഞാൻ പറയും. 10 ലക്ഷം കേരളത്തിൻ്റെ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ കോടികൾ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്ന സന്ദർഭം ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് മാധ്യമങ്ങൾക്കറിയാം, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കറിയാം, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. എത്ര കോടികൾ ഉണ്ടാക്കാമായിരുന്നു, എത്ര കോടികൾ കേരളത്തില്! അന്ന് സ്വന്തം പറമ്പത്തെ മരം മുറിക്കണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ വേണം. നിങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഓരോ ഓഫീസിൻ്റെയും തിരക്ക് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ അടുക്ക അർഹതയുള്ളവരും അർഹതയില്ലാത്തവരും മരം മുറിക്കാനുള്ള ലൈസൻസിന് വന്നത്. ഞാൻ ലൈസൻസ് കൊടുത്തിട്ടില്ല, നിയമാനുസരണം കൊടുക്കേണ്ടതിന് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. മതികെട്ടാമല കയ്യേറി, ആ കയ്യേറിയ കയ്യേറ്റക്കാരെ ഒഴിവാക്കുമ്പോൾ ഒഴിവാക്കാതിരിക്കാൻ കോടികളുടെ ഓഫർ ഉണ്ടായിരുന്നു, മരം മുറിക്കാൻ കോടികളുടെ ഓഫർ ഉണ്ടായിരുന്നു. കെ സുധാകരൻ ആടോടും കാശ് വാങ്ങിയിട്ടില്ല. കാശ് വാങ്ങിയെന്ന് പറയാനും തെളിയിക്കാനും നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ പൊതുജീവിതം ഞാൻ അവസാനിപ്പിക്കും. ആ ഞാൻ മാവുങ്കലിൻ്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്ന് പറയുന്നത് ഒരിക്കലുമല്ല. ഞാൻ ഇവന്മാരെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഇപ്പോഴും ഞാൻ നേരിട്ട് കണ്ടോ എന്ന് ഒരു തവണ ഞാൻ അവിടെ പോയപ്പോൾ ഒരു 2-3 ആളുകൾ വളരെ അകലെ മാറിയിരുന്നു എന്നതിന് ഓർമ്മയുണ്ട്. ഞാൻ അവരുമായി പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, എനിക്കവരെ അറിയില്ല. എനിക്കറിയില്ല ഇവരെ ആരെയും എനിക്കറിയില്ല. ഇല്ല, സംസാരിച്ചിട്ടില്ല, ഒരിക്കലും സംസാരിച്ചിട്ടില്ല. എന്നോട് അദ്ദേഹം, ഞാനും അദ്ദേഹവും സംസാരിക്കുന്നു. അന്ന് എനിക്ക് തോന്നുന്നത് ഏതോ ഒരു സിനിമാ നടൻ, എനിക്ക് പേരോർമ്മയില്ല, ഒരു സിനിമാ നടനും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരിരുന്ന് സംസാരിക്കുമ്പോൾ അകലെ മാറി ഒരു കസേ സോഫയിൽ 3 പേരിരിക്കുന്നുണ്ട്. അത് ഇവരാണ് എന്നെനിക്കറിയില്ല, അവരാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞങ്ങൾ അവരുമായി സംസാരിച്ചിട്ടില്ല, ഇന്ന് വരെ അവരുമായി ഞാൻ മുഖാമുഖം കണ്ടിട്ടില്ല. എനിക്കിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ പിറകിൽ ഈ കേസ് നടത്തിക്കാൻ മറ്റൊരു ശക്തിയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനും അവരും തമ്മിലൊരു തർക്കമില്ല, എനിക്കും അവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല, അതിൽ മുൻപരിചയമില്ല, നമ്മൾ തമ്മിലൊരു ബന്ധമില്ല. അങ്ങനെ ഒരാളെ കുറിച്ചൊരു കള്ളക്കേസിൽ കുടുക്കി എന്നെ ഇതിനകത്ത് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പിറകിൽ എന്തോ ഒരു ദുരുദ്ദേശവും ഒരു അപ്രത്യക്ഷത മറിഞ്ഞിരിക്കുന്ന ഒരു ശത്രുവും ഇതിൻ്റെ പിറകിലുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും പറഞ്ഞിട്ടില്ല. മോൺസൺ എവിടെയും എൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഉണ്ടായിരുന്നല്ലോ. ആ
ആവാലോ, ഇതൊക്കെ അതിൻ്റെ ഭാഗമല്ലേ. ഞാൻ ചോദിക്കുന്നു, അവിടെ പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കേസെടുക്കുന്നെങ്കിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും കേസെടുക്കണ്ടേ? അതിലൊരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുക, ഒരു വിഭാഗത്തിനെതിരെ കേസെടുക്കുക. നമ്മുടെ അവിടെ പോയി എന്ന് പറഞ്ഞാൽ അത് അതിൽ പോയ കൂട്ടർക്കെല്ലാം ഇതിലെ കേസാണോ? അദ്ദേഹം അന്ന് പ്രശസ്തനാണ്, അറിയപ്പെടുന്ന ആളാണ്. എറണാകുളത്തുള്ള ആൾ അദ്ദേഹത്തെ അറിയാത്ത ആളുകളില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുൻപിൽ എപ്പോഴും VIP വെഹിക്കിൾസ് പാർക്ക് ചെയ്യുന്നൊരു വീടാണ്. അങ്ങനെ ഒരു വീട്ടിൽ ഞാൻ പോയതിൽ എന്ത് അപാകതയാണ്, എന്ത് കുറ്റമാണെന്ന് എനിക്കറിയില്ല. ഞാനേ, ഞങ്ങളൊക്കെ ഒരുപാട് കടൽ താണ്ടി വന്നവരാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു കൈത്തോടാണ്, അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതൊന്നും കാട്ടി ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ഇതിനപ്പുറത്തും കടന്നു വന്നവരാ ഞങ്ങൾ. ജീവൻ രക്ഷിക്കാൻ ഒരു കാലത്ത് പോരാടിയ പോരാട്ടത്തിൻ്റെ കഥയൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ. ഇത് അതിൽ അത്രയൊന്നും വരില്ലല്ലോ ഈ കേസ്. അവിടെ നമുക്ക് ഈ കേസൊന്നും ഒരു പ്രശ്നമല്ല. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നിയമത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. സത്യം ഞങ്ങളുടെ ഭാഗത്താണ്, നീതി ഞങ്ങളുടെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു മനഃപ്രയാസവും ഒരു ഭയപ്പാടും ഈ കേസ് അഭിമുഖീകരിക്കാൻ ഞങ്ങൾക്കില്ല. നിഷ്പ്രയാസം ഞങ്ങൾ ഇതിനെ ഓവർകം ചെയ്തു പോകും. ഓക്കെ, നിർത്താം. കെ സുധാകരന്റെ വാർത്താസമ്മേളനം കേസിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ വിശദീകരിക്കുന്നത്.